ഹലോ നമസ്കാരം. ഞാനിപ്പോഴേ ചിമ്മിനി ഡാമിലേക്ക് പോണ വഴിയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഡാമാണ് ചിമ്മിനി ഡാം. ചിമ്മിനി ഡാമിലേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഇവിടേക്കുള്ള ഈ വഴികൾ തന്നെയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. പ്രത്യേകിച്ചും കോട ഇറങ്ങിയ കാരണം കൊണ്ട്. പിന്നെ അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ മഴ കാരണം മൂടിയിട്ടിരിക്കുകയാണ്, നിർത്തി വെച്ചിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിൽ ഉൾപ്പെട്ട വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പാലപ്പള്ളിക്ക് സമീപം എച്ചിപ്പാറയിലാണ് ചിമ്മിനി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.